പൂജാരി അമുത്തലക്കര കണ്ണ ഇത്ത നാലാമത്തെ രാത്രി ഇന്ന് അഞ്ചാമത്തെ രാത്രി എൻ്റെ കുട്ടിയോട് ഓമനം വഴി അമൃത വർഷം അവസാനം കാലവേരല്ലേ കാലവേരത്ത് ആൾക്കാർ ഇവരുടെ പ്രകാരം കഴിച്ചോളൂ ഇടവഴിച്ച് പല പറയത്ത് വീടുകൊണ്ട് കാത്തിരിപ്പിച്ചോളൂ അറിയത്തിന്റെ ഭയപ്പാടുപോലെ ഇത്രയും ഏറെക്കുറെ പഠിക്കുന്നു നിങ്ങളതിനെ കൊള്ളാടാക്കിയിട്ട് ഇറങ്ങി സന്തോഷമായി വട്ടത്തുമായി പേര് മഞ്ഞളിൽ ഉൾപ്പെടുന്നു അടുത്ത 50 40 വൈക്ക് പോലാണ് 25 5000 വട്ട കരുവിരാജോടും 3000 വട്ട കരുവിരാജോടും തെക്കുംപടത്ത് അതേ രാജ്യത്തിലെ ഏറ്റുകൊണ്ട് 8 വട്ട ഒട്ടാനക്കറും എൻ്റെ കൂടിയിരിക്കുന്നവരോടും എൻ്റെ ബുദ്ധിയോടെ ഓമനമൂടി അമൃതാംശ ഒട്ടാരം വെൽത്തുവെച്ചേര് സമ്മതമോ എൻ്റെ ബുദ്ധിയോടെ ഓമനമൂടി അമൃതാംശ ഒട്ടാരം വെൽത്തുവെച്ചേര് സമ്മതമോ എൻ്റെ ഓമനമൂടി